ഹംഗറിയിൽ 1.5 പതിറ്റാണ്ടിലേറെ നീണ്ടുനിന്ന വിക്ടർ ഓർബന്റെ ഭരണത്തിന് അന്ത്യം കുറിച്ച് ചരിത്ര വിജയവുമായി പ്രതിപക്ഷ പാർട്ടി തിസ. പീറ്റർ മഗ്യാറിന്റെ നേതൃത്വത്തിലുള്ള തിസ വിക്ടർ ഓർബന്റെ ഫിഡെസ് പാർട്ടിയേക്കാൾ ബഹുദൂരം മുന്നിലാണ്. വോട്ടെണ്ണൽ പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ 51% വോട്ടുകൾ തിസ നേടിക്കഴിഞ്ഞു. ഫിഡെസ് പാർട്ടിക്ക് 40% വോട്ടുകളാണ് ഇതുവരെ നേടാനായത്. വിക്ടർ ഓർബന്റെ അടുത്ത അനുയായിയായിരുന്നു പീറ്റർ മഗ്യാർ. ഹംഗറിയിലെ സർക്കാരിൽ നിർണായക ചുമതലകളും മഗ്യാർ വഹിച്ചിരുന്നു. സർക്കാരിലെ അഴിമതിയിലും ജനാധിപത്യ വിരുദ്ധ നടപടികളിലും പ്രതിഷേധിച്ച് പാർട്ടി വിട്ട അദ്ദേഹം ചുരുങ്ങിയ സമയം കൊണ്ടാണ് രാജ്യത്തെ ഏറ്റവും ജനകീയനായി മാറിയത്. ഹംഗറിയുടെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് ആണ് ഈ തിരഞ്ഞെടുപ്പിലുണ്ടായത്. 77%-ലധികമായിരുന്നു പോളിംഗ്. ഹംഗറിയിലെ ജനങ്ങൾ ഭയത്തെ തോൽപ്പിച്ചിരിക്കുന്നുവെന്നും പുതിയ സ്വതന്ത്ര ഹംഗറിയിലേക്ക് പ്രവേശിക്കുകയാണെന്നും പീറ്റർ മഗ്യാർ പ്രതികരിച്ചു. Igent mondtak a szabad Magyarországra, igent mondtak arra, hogy képviseljük őket, hogy segítsük őket, hogy rendbe tegyük az országot, mert ez egy magyar kormány.